ഈ പരിപാടിയുടെ അധ്യക്ഷനും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ തേഞ്ഞിപ്പലം പഞ്ചായത്ത് പ്രസിഡൻറ്റുമായ പ്രിയപ്പെട്ട ഫിറോസ് സാഹിബ്, ജനറൽ സെക്രട്ടറി നസീഫ്, മുസ്ലിം ലീഗിൻ്റെ നിയോജക മണ്ഡലം പ്രസിഡൻ്റ് പ്രിയപ്പെട്ട ഡോക്ടർ വി പി ഹമീദ് മാസ്റ്റർ, സെക്രട്ടറി ബക്കർ ചെർണൂർ, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ വള്ളിക്കുന്ന് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സവാദ് കള്ളിയിൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റ്, വേദിയിലുള്ള മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും സമാദരണീയരായിട്ടുള്ള നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മനോഹരമായ ഒരു സദസ്സാണ് ഈ സമയത്ത് തേഞ്ഞിപ്പലം പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സി ഇവിടെ തീർത്തിരിക്കുന്നത്. ഈ ഒരു സദസ്സ് തീർക്കാൻ തങ്ങളുടെ ഭാവനാ സമ്പന്നത പ്രയോജനപ്പെടുത്തി അത് സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമാക്കിയ പ്രിയപ്പെട്ട ഫിറോസിൻ്റെയും നസീഫിൻ്റെയും നേതൃത്വത്തിലുള്ള തേഞ്ഞിപ്പലം പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയെ ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കുന്നു. നേരത്തെ നസീഫ് സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഈ ചടങ്ങിലേക്ക് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഈ ക്ഷണം സ്വീകരിച്ച ഉടനെ ഇവരോട് പറഞ്ഞിരുന്നത് യൂത്ത് ലീഗിൻ്റെ ദോത്തി ചലഞ്ച് കേരളോട്ടുക്കു നടക്കുകയാണ്, നിങ്ങൾ മറ്റൊരു പരിപാടി അതിന് അഭംഗം വരുമോ എന്നായിരുന്നു. പക്ഷേ എനിക്ക് വള്ളിക്കുന്നിൽ നിന്ന് ആദ്യം കേൾക്കാൻ കഴിഞ്ഞ വാർത്ത മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി തേഞ്ഞിപ്പലത്തിന് കൊടുത്ത ദോത്തി ചലഞ്ചിൻ്റെ കോട്ട പൂർണ്ണമായും പൂർത്തീകരിച്ച പഞ്ചായത്ത് തേഞ്ഞിപ്പലം പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കമ്മിറ്റിയാണ് എന്നായിരുന്നു. നിങ്ങളിങ്ങനെ ഈ ഒരു പരിപാടിക്ക് വേണ്ടി ദിവസങ്ങൾ നീണ്ട മുന്നൊരുക്കം ഉണ്ടായിരിക്കും, അത് തീർച്ചയാണ്. ഇങ്ങനെ ഒരു പ്രോഗ്രാം രൂപപ്പെടുത്തണമെങ്കിൽ വലിയ മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്. അതിനിടയിൽ നിങ്ങൾ ഈ ദൗത്യവും പൂർത്തീകരിച്ചിരിക്കുന്നു. നിങ്ങളെ ഞാൻ മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുവാൻ ഈ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഈ പരിപാടിയിൽ പ്രസംഗം അല്ല നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇവിടെ നടക്കുന്ന മത്സരങ്ങളാണ്. മനസ്സിൽ മഴവില്ലിൻ്റെ സപ്തവർണ്ണങ്ങൾ തീർത്ത് അല്പസമയങ്ങൾ കൂടി കഴിഞ്ഞാൽ നമ്മുടെ വേദി അതിന് സാക്ഷ്യം വഹിക്കുകയുമാണ്. ഇവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ കലയും സാഹിത്യവുമൊക്കെ നമ്മുടെ സംസ്കാരവുമായിട്ട് വലിയ ബന്ധമുണ്ട്, നമ്മുടെ ജീവിതവുമായിട്ട് വലിയ ബന്ധമുണ്ട്. ആ ബന്ധം ഏത് ഘട്ടത്തിലും നമ്മുടെ നാട് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അതിലൊക്കെ വിഭാഗീയതയും വർഗീയതയും അങ്ങനെയുള്ള വിദ്വേഷവുമൊക്കെ ചേർക്കാൻ ആളുകൾ ശ്രമിക്കുമ്പോഴാണ് അതൊക്കെ കേടായി പോകുന്നത്, മലീമസമായി പോകുന്നത്. പണ്ട് ബ്രിട്ടീഷുകാർ ഈ രാജ്യം മോഷ്ടിക്കാൻ വേണ്ടി വന്നു, അവർ ഈ രാജ്യം മോഷ്ടിച്ചു, ഇവിടെ ഭരിച്ചു. പിന്നെ നമ്മുടെ മുന്നിലുണ്ടായിരുന്നത് അവരെ ഇല്ലായ്മ ചെയ്യലായിരുന്നു. പാട്ട് പാടിക്കൊണ്ടാണ് നമ്മൾ ആദ്യമായി അവരെ പ്രതിരോധിക്കാൻ മുന്നോട്ട് വന്നത്. എത്രയെത്ര പാട്ടുകളാണ്, എത്രയെത്ര ഗാനങ്ങളാണ് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നമ്മൾ പാടിയത്. നിങ്ങൾ കത്തുപാട്ടുകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. കത്തുപാട്ടുകൾ വരുന്നത് ഇവിടുന്ന് നമ്മുടെ സഹോദരന്മാർ പ്രവാസ ലോകത്ത് പോയപ്പോഴാണ്. ഒരു കത്തങ്ങോണ്ട് അയച്ച് ആ കത്തിന് മറുപടി കിട്ടാൻ മാസങ്ങൾ കാത്തിരിക്കേണ്ട ഒരു കാലം കഴിഞ്ഞുപോയത് നമ്മളിൽ പലരും ഓർക്കുന്നുണ്ടാകും. പക്ഷെ കത്തുപാട്ട് ആദ്യമായിട്ട് വന്നത് അവിടുന്നല്ല, പ്രവാസിയായ ഗൾഫിലുള്ള ഭർത്താവിന് ഭാര്യ എഴുതിയതല്ല, ജയിലിലുള്ള ഭർത്താവിന് ഭാര്യ എഴുതിയ കത്തും ഈ നാട് കേട്ടിട്ടുണ്ട്. ജയിലിലുള്ള ഭർത്താവ് ജയിലിലായത് നാട്ടിലെ ഏതെങ്കിലും ഒരു ചെറിയ സാധനം മോഷ്ടിച്ചിട്ടല്ല, ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നടത്തിയ പോരാട്ടത്തിൻ്റെ പേരിലായിരുന്നു. ഈ നാട് എൻ്റെ നാടാണെന്നും ആ നാടിന് വേണ്ടി നടത്തിയിട്ടുള്ള പോരാട്ടത്തിൻ്റെ പേരിലായിരുന്നു എന്നാണ്. അങ്ങനെ ഒരുപാട് സഹോദരിമാർ, അവരെ സംരക്ഷിക്കേണ്ട ഭർത്താക്കന്മാർ ജയിലിക്കുള്ളിൽ കഴിയുകയോ നാട് കടത്തപ്പെടുകയോ ചെയ്തത് ഈ നാടിൻ്റെ ചരിത്രമാണ്. ആ ഘട്ടത്തിൽ ഇവിടെ ഒരുപാട് കത്തുപാട്ടുകൾ ഇറങ്ങിയിരുന്നു. ആ കത്തുപാട്ടുകളിൽ ജയിലിൽ കിടക്കുന്ന ഭർത്താവിന്
വീട്ടിൽ ഇരുന്ന് ഭാര്യ എഴുതിയിട്ടുള്ള കത്തുകളാണ്, കത്തപാട്ടായിട്ട് പാടിയത്. ആ കത്തിൽ മുഴുവൻ താനിവിടെ ഒറ്റക്കാണ്, മക്കളും ഇവിടെ ഒറ്റക്കാണ് എന്ന് അടയാളപ്പെടുത്തി പറയുമ്പോഴും, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പോരാട്ടത്തിനു വേണ്ടി ജയിലുകൾക്കുള്ളിൽ കഴിയേണ്ടി വന്ന ഭർത്താവിന് മലബാറിലെ വീടുകളിൽ നിന്ന് പെൺകുട്ടികൾ കൊടുത്ത, സഹോദരിമാർ കൊടുത്ത കരുത്തിൻ്റെയും ഊർജത്തിൻ്റെയും പിൻബലവും ആ പാട്ടിൽ വിളിച്ചോതപ്പെട്ടുപ്പെടുകയുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഞാൻ അതിലേക്കൊന്നും കൂടുതലൊന്നും പോകുന്നില്ല. ഏതായാലും നിങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചത്, ഈ സമയത്ത് ഇങ്ങനെ ഒരു പരിപാടിക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് എന്തുകൊണ്ടും ഉചിതമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. മനുഷ്യൻ്റെ മനസ്സ്, ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞല്ലോ, ആ തീന്മേശ സുഭിക്ഷമാണ്. ധരിക്കാൻ നല്ല വസ്ത്രങ്ങളുണ്ട്, സഞ്ചരിക്കാൻ നല്ല വാഹനങ്ങളുണ്ട്, പാർക്കാൻ വലിയ വലിയ ഭവനങ്ങളുണ്ട്, ഒരു സൗകര്യക്കുറവും ഇല്ല. നമ്മളെല്ലാവരും വളരെ നന്നായിട്ട് ജീവിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. പക്ഷേ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തൊരു വല്ലാത്ത സാധനമുണ്ട്, നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം. അതിന് നമ്മൾ എന്ത് കൊടുത്തു എന്ന് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. മനസ്സിന് എന്തെങ്കിലും കൊടുക്കണം, അതിനെ ആനന്ദിപ്പിക്കണം, അതിനെ സന്തോഷിപ്പിക്കണം, അതിനെ ആഹ്ലാദിപ്പിക്കണം, അതിനെ പ്രയാസപ്പെടുത്തരുത്. മനസ്സിന് കൊടുക്കുന്ന മരുന്നാണ്, ഔഷധമാണ് ഈ കലയും സാഹിത്യവും സംഗീതവും എന്നൊക്കെ പറയുന്നത്. ഇവിടെ വന്നിട്ട് ദഫ് മത്സരം നടക്കുമ്പോൾ, അത് രണ്ട് ടീമുകൾ തമ്മിലുള്ള മത്സരം മാത്രമായിട്ട് ഒതുങ്ങുകയല്ല, അത് ആസ്വാദിക്കപ്പെടുന്ന നമ്മുടെ മനസ്സുകൾ തീർക്കുന്ന, മനസ്സുകളിൽ രൂപപ്പെടുത്തുന്ന ഒരു വല്ലാത്ത വർണ്ണചിത്രമുണ്ട്. ആ ചിത്രങ്ങൾ, ആ നേരം നമ്മൾ അനുഭവിക്കുന്ന ഒരു വല്ലാത്ത സന്തോഷം, ആഹ്ലാദം, അത് നമ്മുടെ മനസ്സിന് എത്രമാത്രമാണ് ശാന്തി പകരുന്നത്, സ്നേഹമായി പരിണമിക്കപ്പെടുന്നത് എന്ന് ഞാൻ വിവരിക്കാതെ തന്നെ നിങ്ങൾക്കറിയാം. നിങ്ങൾ അത് അനുഭവിക്കാൻ കാത്തിരിക്കുന്നവരാണ്. എനിക്ക് ഈ കാലഘട്ടത്തിൽ, ഈ പുതിയ കാലഘട്ടത്തിൽ, ഈ പുതിയ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ചുറ്റുവട്ടം മുഴുവൻ അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തെ തീർത്തു വച്ചിരിക്കുകയാണ്. നമ്മുടെ എല്ലാ വ്യവസ്ഥകൾക്കും എതിരായിട്ടുള്ള ഒരു പൊതുബോധം ഇവിടെ മുഴുവൻ ഉണ്ടായി വന്നിരിക്കുകയാണ്. അതിനെ നമ്മളെന്ന വ്യക്തി, നമ്മളെന്ന സമൂഹം, നമ്മളെന്ന കുടുംബം ശക്തിയുക്തം പ്രതിരോധിക്കുവാൻ സമയമായിരിക്കുന്നുവെന്നാണ് കാലം നമ്മളോട് പറയുന്നത്. സർഗാത്മകത തോന്നിവാസമല്ല, അതിൽ ഒരു നന്മയുണ്ട്, അതിലൊരു ധാർമ്മികതയുണ്ട്, അതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെയൊക്കെ മക്കള്, നമ്മുടെയൊക്കെ കുട്ടികള് ക്യാമ്പസിൽ പോകുന്നവരാണ്. ഈ ഇരിക്കുന്ന ഉമ്മപെങ്ങന്മാരുടെ, ജ്യേഷ്ഠാനുജന്മാരുടെ, രക്ഷിതാക്കളുടെ വീട്ടിൽ ഒരു കുട്ടിയെങ്കിലും കോളേജിൽ പോകുന്നവരാണ്. ഉടുതുണിയില്ലാത്ത ആണിൻ്റെയും പെണ്ണിൻ്റെയും ചിത്രം ക്യാമ്പസിൽ പരക്കെ വരച്ചു വെച്ച്, ഇങ്ങോട്ട് തുറിച്ചു നോക്കണ്ട എന്ന് എഴുതിയും വെച്ച്, അതാണ് വിപ്ലവം എന്ന് പറയുന്ന സംഘടനകൾ ക്യാമ്പസുകളിലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, നമ്മുടെ സംസ്കാരത്തെ കൊഞ്ഞനം കുത്തുന്ന ചിത്രങ്ങളെ വരച്ചു വെച്ച് അതിനെ വിപ്ലവമായി കാണുന്ന പ്രസ്ഥാനങ്ങൾ ഈ ക്യാമ്പസുകളിൽ അപകടത്തിന്റെ കെണിയൊരുക്കി കാത്തിരിക്കുമ്പോൾ, അതിനെതിരെ ആരെങ്കിലും അതിനെതിരായിട്ട് ആരെങ്കിലും വർത്തമാനം പറഞ്ഞാൽ, ആരെങ്കിലും ശബ്ദിച്ചാൽ, ആ ശബ്ദിച്ചവനെ പഴഞ്ചനാക്കി മാറ്റാൻ ശ്രമിക്കുന്ന, അവനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന, അവനെ പരിഹസിക്കാൻ ശ്രമിക്കുന്ന ഒരു പൊതുബോധത്തെ ഇവിടെ തീർത്തു വെക്കുക കൂടി ചെയ്തിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞ അപകട കെണി എന്ന് പറയുന്നത്. അതുകൊണ്ട് മക്കളുടെ കയ്യിലെ മെമ്പർഷിപ്പ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും കയ്യിൽ പ്രസ്ഥാനങ്ങൾ വെച്ച് തരുന്ന മെമ്പർഷിപ്പ്, അതൊരു കടലാസ് കഷ്ണം മാത്രമാണെന്ന് വിചാരിക്കണ്ട. അതൊരു സംസ്കാരമാണ്, അതൊരു ഐഡിയോളജിയാണ്, അതൊരു നയമാണ്, അതൊരു നിലപാടാണ്. ആ മെമ്പർഷിപ്പിനനുസരിച്ച് അയാളുടെ സ്വഭാവത്തിൽ മാറ്റം വരും. എൻ്റെ കയ്യിലുള്ള മെമ്പർഷിപ്പാണ് എൻ്റെ സ്വഭാവത്തെ നിർണയിക്കുന്നത്, എൻ്റെ സ്വഭാവത്തെ നിശ്ചയിക്കുന്നത്. അത് മുസ്ലിം ലീഗിൻ്റെ മെമ്പർഷിപ്പാണെങ്കിൽ അതിൻ്റെ ഒരു സംസ്കാരമുണ്ട്, അതിനൊരു ഐഡിയോളജിയുണ്ട്, അതിൻ്റെ ഒരു കൾച്ചറുണ്ട്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ നിൽക്കാൻ കഴിയുന്നത്. ഒറ്റ രാത്രി കൊണ്ടില്ലാതായ പ്രസ്ഥാനങ്ങൾ ഇവിടെ ഉണ്ട്, ഒറ്റ രാത്രി കൊണ്ട്. ആ ഇല്ലാതാകുമ്പോഴും അവരൊക്കെ നേരത്തെ പറഞ്ഞിരുന്നത് പ്രതിരോധമായിരുന്നു, ഒന്ന് പ്രതിരോധിക്കാൻ പോലും കഴിയാതെ നേരം പുലർന്നപ്പോഴേക്കും ഇല്ലാതായി. നേതാക്കളെ പോലും കാണാതായ പ്രസ്ഥാനങ്ങളെ നിങ്ങൾക്കിവിടെ കാണാം. അവിടെയാണ് നമ്മൾ ഈ ഐഡിയോളജി ഉയർത്തിപ്പിടിച്ച്, ഈ സംസ്കാരം വിപണനം ചെയ്ത്, ഈ സ്വഭാവത്തിൽ നിന്നുകൊണ്ട് 75 കൊല്ലം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇന്ത്യയിൽ പൂർത്തീകരിച്ചിരിക്കുന്നത് എന്നത്
ചരിത്രം വായിക്കുമ്പോൾ ഇപ്പോഴും ഏതൊരാൾക്കും അത്ഭുതം തോന്നുന്ന ഒരു ദൗത്യമാണ്, ഒരു ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ തീർച്ചപ്പെടുത്തി പറയുന്നു, അംഗത്വം, മെമ്പർഷിപ്പ്, അത് സംസ്കാരമാണ്, അത് സ്വഭാവമാണ്, അത് ഐഡിയോളജിയാണ്, അതൊരു മനുഷ്യനെ നിർമ്മിക്കുന്നു, ഒരു മനുഷ്യനെ രൂപപ്പെടുത്തുന്നു. അത് ആ മനുഷ്യനെ മാത്രമല്ല, അദ്ദേഹം പാർക്കുന്ന ചുറ്റുവട്ടത്തെ, അദ്ദേഹത്തിൻ്റെ ജീവിത പരിസരത്തെ. മുസ്ലിം ലീഗിന് ഏറ്റവും ആത്യന്തികമായിട്ട് പറയാൻ കഴിയുന്ന ആദ്യത്തെ നന്മ, ഏതൊരാൾക്കൂട്ടത്തിൽ വെച്ചും ഒരു മുസ്ലിം ലീഗുകാരനെ തെളിഞ്ഞു കാണാം എന്നുള്ളതാണ്. അത് ഏതൊരാൾക്കൂട്ടത്തിൽ വെച്ചായാലും, ഈ അങ്ങാടിയിലെ ഏതൊരാൾക്കൂട്ടത്തിൽ വെച്ചായാലും മുസ്ലിം ലീഗുകാരനായ ഒരാളെ തെളിഞ്ഞു കാണണം. അയാളെ കാത്തിരിക്കുന്നവരുടെ എണ്ണം, അയാളുടെ വീട്ടിലേക്ക് അയാൾ അന്വേഷിച്ച് വരുന്നവരുടെ എണ്ണം, അയാൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുടെ ഒരു ലോകം. അയാൾക്ക് ഡയാലിസിസ് സെന്ററിലേക്ക് ലെറ്റർ കൊടുക്കാൻ കഴിയും, അയാൾക്ക് ഒരു ആംബുലൻസ് ഡ്രൈവറെ വിളിക്കാൻ കഴിയും, അയാൾക്ക് ഒരു സഹായം ചെയ്തു കൊടുക്കാൻ കഴിയും, അയാൾ ഈ മഹല്ലത്തിൻ്റെ കാരണവരായിരിക്കും. ഇത് മുസ്ലിം ലീഗിന് മാത്രം കഴിയുന്ന നന്മയാണ്. അതോടൊപ്പം നമ്മൾ നിർവഹിക്കപ്പെടുന്ന രാഷ്ട്രീയമായിട്ടുള്ള മറ്റ് പാർലമെന്ററി അധികാരങ്ങളും അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും വേറെയുമാണ്. ഇത് വേറെ ആർക്കുമുള്ള കാര്യമല്ല, നമുക്ക് മാത്രമുള്ള കാര്യങ്ങളാണ്. നമുക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന, നമുക്ക് മാത്രം പുലർത്താൻ കഴിയുന്ന, നമുക്ക് മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒട്ടനവധി ദൗത്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ഉണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ ഇവിടെ സഹോദരിമാർ കൂടി ഉള്ളത് കൊണ്ട് പറയുകയാണ്, ആ ഉത്തരവാദിത്തങ്ങൾക്ക് പൂർണ്ണ പിന്തുണയും പിൻബലവും നൽകിയവരാണ് സഹോദരിമാർ എന്ന് പറയുന്നത്. കോണിക്കൊരു വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് തങ്ങളുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണെന്ന് വിശ്വസിച്ച ഉമ്മമാരുടെ പേരക്കുട്ടികളോ മക്കളോ ആണ് ഈ പരിപാടി കേൾക്കാൻ ഇവിടെ വന്നിരിക്കുന്നത്. ആ ഒരു തേട്ടം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായത് ഇതിൻ്റെ നേതാക്കന്മാർ നേരത്തെ ചെയ്തു തീർത്തുപോയ നന്മയുടെ ഒരു ലോകം ഇവിടെ ഉള്ളത് കൊണ്ടാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇത് സമയബന്ധിതമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. കുറച്ച് ആശംസാ പ്രസംഗങ്ങൾ കൂടി കഴിഞ്ഞാൽ വേദി നിങ്ങളുടെ ഒരു ആസ്വാദനത്തിന് വൈമാറുകയാണ്. ഈ ആസ്വാദനം ഞാൻ പറയട്ടെ, കുടുസായി വരുന്ന മനുഷ്യൻ്റെ മനസ്സുകളെ, അകന്നകന്നകന്നു പോകുന്ന മനുഷ്യ ബന്ധങ്ങളെ അടുപ്പിച്ച് നിർത്താൻ നമുക്ക് കഴിയട്ടെ, നമുക്ക് സാധിക്കട്ടെ. മനുഷ്യൻ എപ്പോഴും നല്ലത് പറയേണ്ടവനാണ്, നല്ലത് ചെയ്യേണ്ടവനാണ്. ഇവിടെ നിങ്ങൾ കാണുന്നത് മുഴുവൻ നന്മയാണ്. വീട്ടിൻ്റെ മുറ്റത്തെ മരത്തിൻ്റെ കൊമ്പിലിരുന്ന് കിളി പാട്ടുപാടും, ആ മരത്തിൻ്റെ ചോട്ടിലിരുന്ന് നമ്മൾ അയൽവാസിയെ ചീത്ത വിളിക്കും. വീട്ടിൻ്റെ മുറ്റത്തെ മരത്തിൻ്റെ കൊമ്പിൽ കിളി പാട്ടുപാടുകയാണ്, ആ മരത്തിൻ്റെ തന്നെ താഴ്വാരത്ത് നിന്നുകൊണ്ട് നമ്മൾ തൊട്ടടുത്ത അയൽവാസിയെ ചീത്ത വിളിക്കുകയാണ്. അങ്ങനെ മനസ്സുകൾ തമ്മിൽ, വീടുകൾ മറ്റുള്ളവർ കാണാതിരിക്കാൻ വീടിനേക്കാളും ഉയർത്തിയ മതിലുകെട്ടിനകത്തും സമാധാനമില്ലാത്ത മനുഷ്യൻ, വീടിനേക്കാളും ഉയരത്തിൽ നമ്മൾ കെട്ടിപ്പൊക്കിയ മതിലിൻ്റെ അകത്തും സമാധാനമില്ലാത്ത മനുഷ്യൻ, ആശുപത്രിവാസം തീരാത്ത രോഗവും പേറി ജീവിക്കുന്ന മനുഷ്യൻ, അസ്വസ്ഥതകളുടെ മനുഷ്യൻ, ഉപ്പയും മകനും തമ്മിൽ, ഉമ്മയും മക്കളും തമ്മിൽ, ജ്യേഷ്ഠനും അനുജനും തമ്മിൽ, അയൽവാസിയും അയൽവാസിയും തമ്മിൽ, ഒരേ പ്രസ്ഥാനത്തിലെ അംഗങ്ങൾ തമ്മിൽ, നാട്ടിലുള്ള മുഴുവൻ ആളുകൾ തമ്മിൽ, പ്രസ്ഥാനവും തമ്മിൽ, ഇങ്ങനെ വെറും അകൽച്ചകൾ മാത്രമായി, വിഭാഗീയത മാത്രമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തേഞ്ഞിപ്പലം പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള വേദിയെ ഉപയോഗപ്പെടുത്തി ഇങ്ങനെ ഒരു സംവിധാനം, തികച്ചും രാഷ്ട്രീയം പറയൽ മാത്രമല്ല ഇതിൻ്റെ ലക്ഷ്യം, ഇത് നിങ്ങളെ ആസ്വാദനമാണ്. ഞാൻ പറയുന്നു, ഇവിടെ നടക്കുന്ന മത്സരം ഔഷധമാണ്, ചില രോഗങ്ങൾക്ക്, മനസ്സിനെ ബാധിച്ച ഒട്ടനവധി രോഗങ്ങൾക്കുള്ള ഔഷധമാണ്. അതൊരു ഔൺസിപ്പ് ഇവിടുന്ന് കിട്ടുമെന്നുള്ളതാണ് തേഞ്ഞിപ്പലം പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കമ്മിറ്റി നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. ഇതൊക്കെ കാണുമ്പോൾ മനുഷ്യൻ്റെ മനസ്സുകൾ അടുക്കുന്നു, അവർ ഒന്നായിത്തീരുന്നു. നിങ്ങളിപ്പോൾ ഈ ചെയറിൽ വന്നിരിക്കുന്നത് പോലെ, തൊട്ടടുത്തടുത്തടുത്ത് വന്നിരിക്കുന്നത് പോലെ നമ്മൾ ഒന്നായിത്തീരുന്നു. വേദനകൾ അല്പകാലത്തേക്കെങ്കിലും അല്പസമയത്തേക്കെങ്കിലും മറക്കാൻ മനുഷ്യന് കഴിയുന്നു. അതിനും ഒരു രാഷ്ട്രീയ പാർട്ടി വേദിയാവണം. നമുക്ക് മാത്രം ഇതൊക്കെ കഴിയുള്ളൂ. ഇതിലൂടെ പായുന്ന ആംബുലൻസ് അതെല്ലാവർക്കും പണമുണ്ടെങ്കിൽ വാങ്ങാം, പക്ഷേ ഏറ്റവും കൂടുതൽ വാങ്ങിയത് നമ്മളായത് നമുക്കത് കഴിയുന്നത് കൊണ്ടാണ്. അപ്പുറത്തെ ഡയാലിസിസ് സെൻ്ററുകൾ അത് ആർക്കും രൂപപ്പെടുത്താം. ഇവിടെ വലിയ ബടായി പറയുന്ന ഏത് പാർട്ടിക്കാർക്കും ഉണ്ടാക്കാം, പക്ഷേ ഞങ്ങൾക്ക് വേറെ ജോലിയുണ്ട്, അതൊന്നും ഞങ്ങളെ ജോലിയല്ലെന്ന് അവർ വിചാരിച്ച് നമ്മളതൊക്കെ ഭംഗിയായിട്ട് ചെയ്തത് അത് നമുക്ക് മാത്രം ചെയ്യേണ്ടതാണ്, നമ്മുടെ കടമയാണ്, നമ്മുടെ ബാധ്യതയാണ്.
Uppa maricu kita kumpul, am mayatnya datte kadikan polung kiriade, uppak covid an, adikan badil lah, yangna paranya makal polung maganda urik ala gatatil, padinatte wayes, patambad wayes, iribad wayes, iribatanja wayes, ulah jorupakar, maricu buatilek kairi bandna paranya urik wak Keralam kaita dana, mayatnya nanggalu kulipicola, nanggal kafan jidola, dah, ibeda bacolu, nanggal idu masjidil kundu boga. Kabaran kaca dengan yang enggal netor tenggur dikam. Yang paranya curupakar, abrada wesan yang nairta paranya, padinette patam pada iribat iribat tanj. Ii Keralam, abrada white guard endu bulicu. Ah sena undakan, ibrada problem prosengi kunna ya lah partikel kunggariyum, ya lah prestan enggal kunggariyum. Masha, namuk maatram adu cayaan gayinya tu, adu namuk kay gayiul. Nammal cayidu kundi dikunna koracik ayenggal cayaan, namuk kay gayiulu, namuk kay sadikulu. Allah tadu kalusidam ayipu. Ambulan senda kat tempat ceri asriam berayaan, nama karya itu tu kandano, asyik nama lupa ni illa. Dialisis center la application for atil dogi udah pere, mail bilasam, bida abinde pere, berita abinde pere, eh dasar patril sigil sikunu, yebudan dialisis nairte cahidu, yenne todangi, udah part question galu nde, asyik part cawik kat tu, nama ke gari ulu, matter ke gari illa, abar abar asriam. Dah ini wedi il nada kambo gundu, berada wani irne, larkum kana abunna wana. Ia sahaja kearkum keri beram, ini cairi larkum mirikam, ini asodikam. Nampal adine wedi durti dikun. Adun namuk ke gariu, namuk ke sadiku. Anggana namuk matram cahidu turka, unda nanmagal cahidu turut. Ninggalda parti keribat tanje waysai. Ii parti ninggalda kapinbalatil ini minot boganam. Itrayum sugurdamulla. Inggana sugurdamulla, oripad kairinggal pinneyum pinneyum cahidu turka namuk kaiyanam. Yanda wakabasani pikun. Assalamualaikum.